ഇതന്നെ കുത്താൻ ഉപയോഗിച്ചത്. ഭാര്യയെ അനാവശ്യം പറഞ്ഞതിനെ ചോദ്യം ചെയ്ത ഭർത്താവിനെ അയൽവാസി കുത്തിക്കൊലപ്പെടുത്തി. കൊല്ലം കടക്കൽ കാറ്റാടിമുക്കിൽ ബുധനാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. കാറ്റാടിമൂട് പേരേത്ത് കോളനിയിൽ ജോണി എന്ന് വിളിക്കുന്ന 41 വയസ്സുള്ള ജോൺസണാണ് അയൽവാസിയുടെ കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ അയൽവാസി ബാബുവിനെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ കുറേ നാളുകളായി ജോൺസന്റെ ഭാര്യയെ ബാബു പുറത്തുവെച്ച് പല പ്രാവശ്യം അനാവശ്യം പറഞ്ഞിരുന്നതായും ഇത് കഴിഞ്ഞ ദിവസം ജോൺസൺ ബാബുവിനോട് ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് രാത്രിയിൽ മദ്യപിച്ചെത്തിയ ബാബു വീടിന് സമീപത്ത് വെച്ച് ജോൺസനെ കുത്തുകയായിരുന്നു. കുത്തുകൊണ്ട ജോൺസൺ വീടിനകത്ത് വന്ന് കമിഴ്ന്നു വീഴുകയായിരുന്നു. കടക്കൽ പോലീസ് സ്ഥലത്തെത്തിയാണ് ജോൺസനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. നെഞ്ചിനുള്ളിൽ ആഴത്തിലുള്ള കുത്തേൽക്കുകയും അതിൽ നിന്നുമുണ്ടായ രക്തസ്രാവമാണ് ജോൺസന്റെ മരണത്തിന് കാരണമായത്. ജോൺസനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിയെ കടക്കൽ CA രാജേഷിന്റെയും SI അജുവിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബാബുവിന്റെ വീടിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ റബ്ബർ പുരയിടത്തിൽ നിന്നും രാത്രി 1 മണിയോടുകൂടി പിടികൂടുകയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ന്യൂസ് കേരളം, കൊല്ലം. ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ പ്രവർത്തനം അഞ്ചലിൽ ആരംഭിച്ചു. സ്വർണ വ്യാപാര രംഗത്ത് കഴിഞ്ഞ 4 വർഷക്കാലമായി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഫാഷനുകളുടെ വൻ ശേഖരം തന്നെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് വിലക്കുറവിൽ പേരുകേട്ട ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സന്ദർശിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കും. ശ്രീയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ആറോ ജംഗ്ഷൻ, അഞ്ചൽ.